ഉറക്കം ജസ്റ്റ് സ്നൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇത് എന്തുറക്കത് നല്ല ഉറക്കാണല്ലോ. ആൻഡ് ഷീ ഹാസ് ഫോളൻ ടു ഡീപ് സ്ലീപ്പ്. ഇതെന്തായാലും കിട്ടിയ ചാൻസ് മാത്രം എടുക്കാം. ഉറക്കം കൃത്യമായ വീഡിയോ എടുത്തേക്കട്ടെ. ഓ അതിൻ്റെ ഇടയിൽ കൂടെ കൂർക്കം വലിക്കുകയും ചെയ്യുന്നു. സ്നോറിങ് ഉണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ. എന്താ പരിപാടി ഇവിടെ? അത് പിന്നെ ആയിഷ എന്താണിത്? നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞു വിട്ടേ? നമ്മള് ചെറിയൊരു മയക്ക എടുത്തിട്ടാണ്. നിങ്ങൾ എന്താ ചേച്ചി ഷൂട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെ വിളിച്ചാൽ പോരെ, എന്തിനാ അപ്ഷനെ വിളിച്ചോണ്ടോ? ഓളായിട്ട് വന്നത്, ഞാൻ ഓളെ വിളിച്ചതല്ല. ഐ ഡിഡ്ന്റ് ടേൺ യു ഇൻ. ഇനിയിപ്പോ അതൊക്കെ വിട് ആയിഷ, നമുക്ക് ഷൂട്ട് ചെയ്യാം. ഞാൻ ഇനി എന്റെ കൂടെ ഷൂട്ടിന് വരുന്ന പ്രശ്നമല്ല. ഈ പോയിക്കോ. ഇല്ല കഴിഞ്ഞ്